മെക്കാനിക്കിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അല്ല നമ്മളെല്ലാവരും വാഹനം ഉപയോഗിക്കുന്നവരാണ്. നമ്മളെല്ലാവർക്കും വാഹനം ഉപയോഗിക്കുന്നത്, നമ്മളതിൽ AC ഉപയോഗിക്കാറുണ്ട്. നമുക്ക് പലപ്പോഴും ഫീലിട്ടുണ്ട് നമ്മുടെ വണ്ടിയുടെ വാഹനത്തിൽ തണുപ്പ് കുറവ്, നമുക്കതിന് തണുപ്പ് കുറവെന്നൊരു ഫീലിംഗ് തോന്നാറുണ്ട്. അപ്പം നമുക്കത് എന്തുകൊണ്ടാണെന്ന് പരിശോധിക്കാം. നമുക്ക് വീട്ടിൽ തന്നെ ചെക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ഒരു റീസണാണ് ഞാൻ പറയാൻ പോകുന്നത്. പല കാരണം കൊണ്ട് നമുക്ക് ACയുടെ തണുപ്പ് പറയാം. അതിലൊരു റീസണാണ് ACയുടെ ഫിൽറ്റർ ബ്ലോക്കായി പോയാൽ അത് നമുക്ക് ACയുടെ കൂളിംഗ് കുറയാനുള്ളൊരു കാരണമാണ്. അപ്പോൾ നമുക്ക് അത് എങ്ങനെ നമുക്ക് വാഹനങ്ങൾ എവിടെയാണ് ഇരിക്കുന്നത്, നമുക്ക് വീട്ടിൽ തന്നെ അത് ടൂൾസിൻ്റെ ആ സഹായമില്ല, നമുക്ക് എങ്ങനെ അത് ഓപ്പൺ ചെയ്ത് നോക്കാവുന്നതാണ്. നമുക്ക് ഇന്ന് വീഡിയോ പരിശോധിക്കുന്നത്. നമുക്കൊരു ഇന്നോവയുടെ ഒരു കൂളിംഗ് കുറവുള്ള ഇന്നോവയുടെ കേസാണ് ഇതിന് പരിശോധിക്കുന്നത്. കോമണായിട്ട് എല്ലാ വണ്ടിയുടെയും ഡ്രൈവർ സൈഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ഭാഗത്തായിട്ടായിരിക്കും ACയുടെ ഫിൽറ്റർ വരുന്നത്. ACയുടെ ഫിൽറ്റർ വരുന്നത് വെച്ചാൽ ഈ ഭാഗത്തായിട്ട് ഇത് ഡാഷ്ബോർഡാണ്. ഈ ഡാഷ്ബോർഡ് ഇങ്ങനെ ഊരണം. ഡാഷ്ബോർഡ് ഇങ്ങനെ ഊരിയിട്ട് ഈ സൈഡ് ഇങ്ങനെ മണ്ടക്കോട്ട് പൊക്കി ഡാഷ്ബോർഡ് വെളിയിലിടണം. ഈ രണ്ട് സൈഡ് ഇങ്ങനെ പിടിച്ച് ഈ സൈഡും ഇങ്ങനെ ക്ലിപ്പ് ഇതിനകത്തോട്ട് ഇങ്ങനെ കയറി കിടക്കണ്ട പിടിച്ചാൽ ഒരു സൈഡ് താഴെ ഇങ്ങനെ വലിച്ചത് അപ്പോട്ട് ഊരിയിട്ട് ഇങ്ങനെ മടക്കിയിട്ട് അതുകൊണ്ട് ഈ കാണുന്നതാണ് ACയുടെ ഫിൽറ്റർ. ഓക്കെ, ഇങ്ങനെ വെച്ചിട്ട് ACയുടെ ഫിൽറ്റർ കൊണ്ട് ഇതിലിങ്ങനെ പ്രസ് ചെയ്യും. പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ ഊരാം. കണ്ടാ കാണുന്നതാണ് ACയുടെ ഫിൽറ്റർ. കണ്ടോ, ഇതിൻ്റെ അകത്ത് ഉള്ള എല്ലാ സാധനവും ഉണ്ട്. ഉണ്ടോ, ഫുള്ള് ബ്ലോക്കായ ഫിൽറ്ററാണ്. ഈ ഫിൽറ്റർ ബ്ലോക്കായി കഴിഞ്ഞാൽ നമ്മുടെ ACക്ക് കൂളിംഗ് കിട്ടത്തില്ല. ഇതുണ്ടോ, എയർ ഫ്ലോ നോക്കണം. എയർ ഫ്ലോ താപ്പോട്ടായിരിക്കണം. ഓക്കെ, എന്നിട്ട് ഇതിങ്ങനെ കയറ്റിയിട്ട് വണ്ടി ഇങ്ങനെ ഫിറ്റ് ചെയ്യും. ഇത്രയുള്ള സാധനം. എന്നിട്ട് വണ്ടി ഇത് ക്ലിപ്പ് ഇത് വണ്ടിപ്പിടി ഇങ്ങനെ എത്തി. ഓക്കെ, അപ്പം ACയുടെ ഫിൽറ്റർ പിടിപ്പിച്ച് കഴിഞ്ഞു. ഇനി ഇത് പിടിപ്പിക്കേണ്ടത് ഈ രണ്ട് ക്ലിപ്പ് കണ്ട് ഇതിങ്ങനെ കയറ്റും. ആദ്യം ഇങ്ങനെ കയറ്റും. അകത്ത് കയറിയിട്ട് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കണ്ടല്ലോ എങ്ങനെ നമുക്കൊരു ഫിൽറ്റർ പറയുന്നത്. ഇത് സാധാരണ എല്ലാ വണ്ടിക്കും ഈ ഒരു സിസ്റ്റം തന്നെ ആയിരിക്കും വരുന്നത്. ഇത് ചെറിയ വേരിയേഷൻസൊക്കെ വരാൻ സാധ്യതയുള്ളൂ. എല്ലാ ACയുടെ ഫിൽറ്റർ ഏകദേശം ഒരു 300-400 രൂപയ്ക്കകത്ത് തന്നെ മാർക്കറ്റ് അവൈലബിൾ ആണ് എല്ലാ വണ്ടിയുടെയും. നമുക്കിത് വേറെ എങ്ങും പോകാതെ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഇത് പരിശോധിക്കാവുന്ന കേസേ ഉള്ളൂ, ഇങ്ങനെ എന്തെങ്കിലും കൂളിംഗ് ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.